ഒഞ്ചിയം സംഭവത്തിന് പിന്നിൽ സി പി എം ആണെന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നത് ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടിയാണെന്ന് തോമസ് ഐസക് എം എൽ എ പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ജനപക്ഷ നയങ്ങൾ പൊളിച്ചെഴുതുമ്പോൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ജില്ലാ റോഡുകൾ, കേരളത്തിലെ സ്റ്റേറ്റ് ഹൈവേസ്, ഇവയൊക്കെ ആധുനിക രീതിയിൽ പുതുക്കി പണിയണമെങ്കിൽ ഒരു 50,000 കോടി രൂപ വേണം. ഇത് വായ്പയെടുത്ത് സർക്കാരിന് പണി തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോ ഈ വായ്പാ പരിധിയെ മറികടക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ. ചന്ദ്രശേഖരന്റെ കൊലയ്ക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉന്നതതലത്തിൽ ഈ ഗൂഢാലോചന നടന്നിട്ടുള്ളത്. ഇതിനായി സമഗ്ര അന്വേഷണം ആവശ്യമാണ്. രാജ്യത്തെ നിലവിലെ സാമ്പത്തിക നയം വികസനത്തെ പിന്നോട്ടടിക്കുന്നതാണ്. ഭരണാധികാരികൾക്ക് അഴിമതിക്ക് വഴിയൊരുക്കുന്ന ഉദാരവൽക്കരണ നയമാണ് കോൺഗ്രസ് തുടരുന്നത്. ഇതിന്റെ പിന്തുടർച്ച കേരളത്തിലും അനുഭവപ്പെട്ടു തുടങ്ങിയതായി തോമസ് ഐസക് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.